എന്തിനു മാമിന്റെ പൊന്നുമോള് കരയുന്ന? എന്തിനു പൊന്നുമോള് കരയുന്ന? ഫൈസ മാം ഉമ്മ അല്ലേ? പിന്നെ ആരിതിന്റെ ഉമ്മ? അച്ഛയാ? ഫൈസ മാമിന് ഇഷ്ടമില്ലേ? ഇഷ്ടമുണ്ടാ? ഇഷ്ടമില്ല, കുറച്ച് ഇഷ്ടമില്ല. ഫൈസ മാമിനെ വേണ്ട? ഫുഡ് കഴിക്കുന്നില്ലേ? മാമ വായിലിട്ട് തരട്ടെ ഫുഡ്? എന്ത് കഴിക്കാത്ത എന്താ കാരണം പറ? എന്ത് ഫുഡ് കഴിക്കാത്ത? അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ട് കയറിയല്ലുണ്ടാ? എന്ത് സൂപ്പർ ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ട് കയറിയല്ലുണ്ടാ? ഇങ്ങോട്ട് നോക്കിയേ സുന്ദരിയല്ലേ നീ? അടിപൊളി മാലെല്ലാം ഇട്ടിട്ട് വന്നിട്ട് കയറിയല്ലുണ്ടാ? എന്തിനു കരഞ്ഞ? ഫുഡ് കഴിച്ചാലേ മാമ വിടൂ. മാമ വായിലിട്ട് തരട്ടെ മോൾക്ക്? ഞാൻ നിന്റെ ഫ്രണ്ടെല്ലാം ഫുഡ് കഴിക്കുന്ന ഫുഡ് തരട്ടെ? വായിലിട്ട് തരട്ടാ? ഹൈഫൈ. വെരി ഗുഡ്.